വേഴാമ്പലിൻ്റെ ചുണ്ട് പോലെ ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ കൂർത്ത് ആയിട്ടുള്ള ഒരു ബഡ് വരുന്നൊരു കാറ്റ്ലിയ വെറൈറ്റി ആയിട്ടോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ തന്നെ തോന്നില്ല? ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഏത് പക്ഷിയുടെ ചുണ്ട് പോലെയാണ് തോന്നുന്നതെന്ന്. ഇത് കാറ്റ്ലിയയിൽ യെല്ലോ ബേർഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നോക്കി കളറ് കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളതും കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള അങ്ങനെ 2 യെല്ലോ ഷെയ്ഡാണ് ഒരു പ്ലാന്റ് തന്നെ വരുന്നത്. അപ്പം യെല്ലോ ബേർഡ് വെറൈറ്റി കാറ്റ്ലിയ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ SULUZ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഫ്ലവർ ചെയ്യും. നോർമൽ ഹാർഡി കാറ്റ്ലിയ പോലെയല്ല, ഇത് എപ്പോഴും ഫ്രീക്വൻറ്റ് ബ്ലൂമർ ആയിട്ടുള്ളൊരു കാറ്റ്ലിയ വെറൈറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് 2 പ്ലാന്റ് ഒക്കെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടിപൊളി കാറ്റ്ലിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, വേണമെങ്കിൽ വീഡിയോ കോളിൽ പർച്ചേസ് ചെയ്യാൻ നേരിട്ട് വരാം. അപ്പോൾ അടിപൊളി വെറൈറ്റി യെല്ലോ ബേർഡാണ്, ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.